ശബരിമല പരമ്പരാഗത കാനനപാതയിലൂടെ വിലക്ക് ലംഘിച്ച് മല അരയർ ശബരീശ ദർശനം നടത്തി. ശബരിമലയുടെ 18 മലകളെ പ്രതിനിധീകരിച്ച് 18 സ്വാമിമാരാണ് സന്നിധാനത്തേക്ക് കാനനയാത്ര നടത്തിയത്. കാനനപാത ഉടൻ തുറക്കുക എന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ട് 3 ദിവസമായി ഐക്യമല അരയർ മഹാസഭയുടെയും മല അരയരുടെ ആത്മീയ പ്രസ്ഥാനമായ ശ്രീ അയ്യപ്പ ധർമ്മസംഘത്തിന്റെയും ആഭിമുഖ്യത്തിൽ പൈതൃക സംരക്ഷണ പ്രയാണം നടത്തി വരികയായിരുന്നു. കോയിക്കക്കാവിലെ വിലക്ക് ലംഘിച്ച് 50 കിലോമീറ്റർ കാൽനടയായി സഞ്ചരിച്ച് പ്രയാണം മുക്കുഴിയിലെ കാനനപാതയ്ക്ക് സമീപം എത്തിച്ചേർന്നപ്പോൾ തടയുവാൻ 100 കണക്കിന് പോലീസുകാരും ഫോറസ്റ്റുകാരും സന്നദ്ധമായിരുന്നു. ഐക്യമല അരയർ മഹാസഭയുടെ 100 കണക്കിന് പ്രവർത്തകരാണ് കാനനപാത തുറക്കുവാൻ പ്രതിജ്ഞയെടുത്ത് മുക്കുഴിയിൽ എത്തിച്ചേർന്നത്. സംസ്ഥാന സർക്കാരിന്റെ അടിയന്തര ഇടപെടലിനെ തുടർന്ന് മല അരയരെ കടത്തിവിടുകയായിരുന്നു. മല അരയരെ 18 മലകളിലെ പൈതൃക ഭൂമിയിലൂടെ തീർത്ഥാടനം നടത്തുവാൻ അനുവദിക്കുവാൻ സംസ്ഥാന സർക്കാർ നിർദ്ദേശം നൽകി. പിന്നീട് നടന്ന പൈതൃക സംരക്ഷണ സമ്മേളനം ദളിത് ആദിവാസി മഹാസഖ്യം ദേശീയ രക്ഷാധികാരിയും കേരള ദളിത് ഫെഡറേഷൻ സംസ്ഥാന പ്രസിഡന്റുമായ പി രാമഭദ്രൻ ഉദ്ഘാടനം ചെയ്തു. ഐക്യമല അരയർ മഹാസഭ സംസ്ഥാന പ്രസിഡന്റ് സി ആർ ദിലീപ് കുമാർ, ജനറൽ സെക്രട്ടറി പി കെ സജീവ്, എ കെ സി എച്ച് എം എസ് സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് വി ആർ രാജു, കെ ഡി എഫ് സംസ്ഥാന സെക്രട്ടറി രാജൻ വെമ്പിളി തുടങ്ങിയവർ പ്രസംഗിച്ചു.